ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിടിലൻ സ്നാക്സാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്ന് നമുക്കിനി വീഡിയോയിലോട്ട് കിടക്കാം. ഇതിനായി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലോട്ട് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തത് കുറച്ച് ബേക്കിംഗ് പൗഡർ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല, പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാൽ ഇതിലേക്ക് ആവശ്യത്തിന് ഒഴിച്ചതിന് ശേഷം കൈ ഉപയോഗിച്ച് തന്നെ നന്നായി കുഴച്ചെടുക്കാം. നന്നായി കുഴഞ്ഞതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കാം. ഇനി ഇതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇതിനുള്ളിലോട്ടുള്ള ഫില്ലിംഗ് തയ്യാറാക്കാം. പാൻ നന്നായി ചൂടായി വരുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഞാനിപ്പോൾ എടുക്കുന്നത് വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങാണ്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കാം. നല്ല ജീരകം പൊടിച്ചത്, കുരുമുളക് പൊടി ഇവയെല്ലാം ചേർത്ത് നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പും ഒറിഗാനോയും കൂടിയും ചേർത്തിട്ട് നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് മുട്ട ചിക്കി പൊരിച്ചതും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ മാവ് എടുത്തിട്ട് കുറച്ച് പൊടി ഇട്ടതിന് ശേഷം നന്നായി കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ ചെറിയ ബോൾസാക്കി മാറ്റുന്നുണ്ട്. എന്നിട്ടിത് നന്നായി പരത്തിയെടുക്കാം. നന്നായി പരത്തിയതിന് ശേഷം കത്തി ഉപയോഗിച്ചിട്ട് ഞാനിവിടെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഫില്ലിംഗ് കുറച്ച് സെൻറ്ററിലോട്ട് ആക്കിയതിന് ശേഷം ഇതുപോലെ മടക്കിയെടുക്കാം. അടിഭാഗം നന്നായി പ്രസ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് ഭാഗവും നന്നായി പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ മടക്കിയെടുക്കാം. ഇനി അവസാനം വരുന്ന ഈ പോർഷൻ ഇങ്ങനെ യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നന്നായി പ്രസ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ അടിഭാഗം നന്നായി പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ അടുത്തതും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് ഇവിടെ അടുത്തതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് എഗ് യോക്ക് തേച്ച് കൊടുക്കാം. ഇനി ഇതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും പാൻ പ്രീ ഹീറ്റ് ചെയ്യാം. ഞാൻ ഈ പാത്രത്തിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇനി ഇതിലോട്ട് കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കാം. ഇനി ഇത് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് പ്രീ ഹീറ്റ് ചെയ്ത പാനിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതൊരു 10 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതൊരു 10 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുത്തതിന് ശേഷം പാത്രത്തിലോട്ട് മാറ്റാം. ഇതാ നമ്മുടെ ഈ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ടാറ്റാ ബൈ.